എന്താ മോ ഹാപ്പിയാണോ? ഇതല്ലല്ലോടാ അത്. ഇവന്റെ കൂടെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നീ നശിക്കുകയും ചെയ്യും, ഇവൻ രക്ഷപ്പെടും. വന്ന കാലം നിൽക്കാതെ പോയി കുളിച്ചിട്ടു. ഓ മോനെ, നീ എവിടെ ആയിരുന്നടാ? ഞാൻ എന്തോരം പ്രാവശ്യം വിളിച്ച്, പക്ഷെ ആർക്കും അവള് പിടികൊടുത്തില്ല. എനിക്കറിയാം, നീ ഒന്നും മെല്ലെ പറയും മോനെ. ശിവന് കുറച്ച് മെത്തേഡാക്കി എടുക്കട്ടെ. ആ അറിയാം, മോൻ എപ്പോഴും പറയാറുണ്ട്. ബിബി മോ ഹാപ്പി അല്ലേ? എന്തിന്? ഇതാരാ? അജു ശാന്തനോ ഒന്നും അല്ലല്ലേ? ആ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയും. ഇതിപ്പോ എത്രാമത്തെയാ നീ ഒഴിവാക്കുന്നത്? ഇവരാണെങ്കിൽ നല്ല തരക്കേട്ടില്ലാത്ത കുടുംബമാണ്, നല്ല ജോലിയുണ്ട്. ഇതെന്താ? ഇങ്ങോട്ട് വന്ന ആലോചനകളുടെ ലിസ്റ്റാ. എന്നാ ഇത് നീ പോസ്റ്റ് അയച്ചു കൊടുക്കാം. പിള്ളേരെല്ലാം നിർബന്ധിച്ചോണ്ടിരിക്കുകയാണ് സെന്റിയുടെ വീട്ടിൽ പോണെന്നും പറഞ്ഞ്. അച്ചായൻ തിരക്കായതുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആഴ്ച അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ഓനിവിടെ അല്ല താമസം. ഇതെന്റെ ഭർത്താവ് ഗോവിന്ദമേനോന്റെ വീടാണ്. അദ്ദേഹം മരിച്ചു. ഉണ്ണികൃഷ്ണൻ ഇവിടെ വരാറില്ല. അവനെ ഇവിടെ കയറ്റരുതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്നാള് കുറച്ച് കാശ് കൊണ്ട് തന്നിരുന്നു. നിങ്ങൾ കല്യാണത്തിന് എന്തിനാ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവാൻ പോവാ. പണ്ടുള്ളവര് പറയുവേ, കിട്ടിയോൾക്ക് കിട്ടിയോനേക്കാളും ശമ്പളം കൂടുതലാണേൽ എന്നും അടിയും വഴക്കുമായിരിക്കുമെന്ന്. ഇവനേക്കാളും വലിയ സഖാവായിരുന്നു എൻ്റെ വേണുവേട്ടൻ. ലോക്കൽ കമ്മിറ്റി അല്ല, ജില്ലാ കമ്മിറ്റി ആണേലും ഈ നാട്ടിൽ വേറെ എന്നാ പരിപാടിയാണേലും സന്ധ്യക്ക് കുരിശു വരയ്ക്കാനിരുന്നോ അന്നേരം ഈ തിണ്ണയിലുണ്ടാവും. ചേട്ടാ ദേ ഭോപ്പാല് വരെ എത്തി ഗോപികൃഷ്ണന്റെ കാര്യം. ഒന്ന് പോയി പറ അവനോട് പോവാൻ. ഗോപി, ഗോപി, അവനിവിടെ കാണുന്നില്ലല്ലോ. അവൻ പെട്ടിയും കിടക്കെ എടുത്തോണ്ട് പോയി. ഈ പൊക്കത്തിലും നിറത്തിലൊക്കെ എന്തടി കാര്യമുള്ളത്? ഓഹോ, എന്നിട്ട് അമ്മയുടെ ഭർത്താവിനും നല്ല സൗന്ദര്യം പൊക്കമൊക്കെ ഉണ്ടല്ലോ. അതെ, അശോകൻ നല്ല പയ്യനാണ്. കലാബോധവും മതനിഷ്ഠയുമുള്ള യുവതികളുടെ രക്ഷിതാക്കളിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. സുരേഷ് ഡോക്ടറാണ്, നിന്നെ പോലെ BA മലയാളം ഫെയിൽഡ് അല്ല. പോയി ഞാൻ പിന്നാമ്പുറത്തെ കോലായെന്ന് ശരിക്കും ആളെ കണ്ടു. പിറകിൽ ഒരാൾ ഗേറ്റും ചാരി നിൽക്കുന്നുണ്ട്. അയാളുടെ കണ്ണും നോട്ടം കണ്ട പേടിയാവും. പുന്നാരം കാണിക്കാൻ വന്നേക്കുന്നു. നീ എന്താ ഈ പറയുന്നേ? എല്ലാരും കൂടി എന്നെ കൊല്ല. ചോറ് തട്ടി കളയുന്ന അഹങ്കാരി. നിനക്ക് നിന്റെ വീട്ടിൽ പോറായില്ലടാ. ഇത് കുടിച്ചേരിച്ച ഒട്ടനെ പൊക്കോണം.